പ്രിയപ്പെട്ട കുട്ടികളെ, നമസ്കാരം. നിങ്ങൾ സന്തോഷത്തോടും സുഖമായും ഇരിക്കുന്നെന്ന് ടീച്ചർ വിചാരിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ സ്കൂളുകളിലെത്തി അധ്യാപകരെയും പ്രിയപ്പെട്ട കൂട്ടുകാരെയും ഒക്കെ കാണാൻ പറ്റാത്തതിൽ വളരെയേറെ വിഷമമുണ്ടെന്ന് ടീച്ചറിനറിയാം. എന്തു ചെയ്യാം, നമ്മളൊരു മഹാരോഗത്തിൻ്റെ പിടിയിലാണ്. എത്രയും പെട്ടെന്ന് ആരോഗ്യമുള്ളൊരു ലോകം നമുക്ക് കിട്ടട്ടെ എന്നും നമുക്കെല്ലാവർക്കും സ്കൂളുകളിൽ പോയി നമ്മുടെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ സാധിക്കട്ടെ എന്നും ടീച്ചർ പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമ്മൾ 8-ാം ക്ലാസ്സിലെ ജീവശാസ്ത്രം 2-ാം അധ്യായമാണ് പഠിക്കുന്നത്. സെൽ ക്ലസ്റ്റേഴ്സ്, കോശജാലങ്ങൾ. കഴിഞ്ഞ അധ്യായത്തിലുടനീളം നിങ്ങളൊരു യാത്രയിലായിരുന്നു അല്ലേ? നിങ്ങളുടെ പ്രിയപ്പെട്ട രേഖ ടീച്ചറിനോടൊപ്പം ഒരു മൈക്രോസ്കോപ്പും പിടിച്ച് നിങ്ങളൊരു യാത്ര പോയി. ആ യാത്രയിൽ നിങ്ങൾ കുറേ കാര്യങ്ങൾ കണ്ടു, അറിഞ്ഞു, മനസ്സിലാക്കി. എന്തൊക്കെയാണ് പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കിയത്? ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾ അറിഞ്ഞത് എന്താണ്? അതെ, സെൽസ് ആർ ദ ബേസിക് സ്ട്രക്ചറൽ ആൻഡ് ഫങ്ഷണൽ യൂണിറ്റ് ഓഫ് എവറി ഓർഗാനിസം. ഏതൊരു ജീവിയാവട്ടെ, അതിൻ്റെ ശരീരം നിർമ്മിച്ചിരിക്കുന്ന അടിസ്ഥാന ഘടകങ്ങളാണ് കോശങ്ങളെന്നാണ് നാം ആദ്യം മനസ്സിലാക്കിയത്. പിന്നെ എന്തൊക്കെ മനസ്സിലാക്കി? കോശത്തിനുള്ളിൽ, സെൽസിനുള്ളിൽ വിവിധ ധർമ്മങ്ങൾ ചെയ്യാൻ കോശാംഗങ്ങൾ അഥവാ സെൽ ഓർഗനൽസ് ഉണ്ടെന്നും അവയെ നിയന്ത്രിക്കാൻ ആരാണ്? അതെ, ന്യൂക്ലിയസ് അഥവാ മർമ്മമുണ്ടെന്നും നാം മനസ്സിലാക്കി. പിന്നെയോ, വിവിധ തരം കോശങ്ങളെക്കുറിച്ച് പ്രധാനമായിട്ട് അനിമൽ സെല്ലിൻ്റെയും പ്ലാന്റ് സെല്ലിൻ്റെയും ഘടന പഠിച്ചു, വ്യത്യാസം പഠിച്ചു, മൈക്രോസ്കോപ്പിനെ കുറിച്ച് വളരെ വിശദമായിട്ട് പഠിച്ചു. അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പഠിച്ച് നിങ്ങൾ ഈ വർഷം പുതുതായി ആരംഭിച്ച ജീവശാസ്ത്രം, ബയോളജി എന്ന വിഷയത്തെ ഏറ്റവും കൗതുകകരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് കുഞ്ഞറയിലെ ജീവരഹസ്യങ്ങൾ നിങ്ങൾക്ക് കൂടുതൽ പറഞ്ഞു തരാൻ ടീച്ചർ എത്തിയിരിക്കുന്നത്. ലെറ്റ്സ് കണ്ടിന്യൂ അവർ ജേണി. കുഞ്ഞറയിലെ പുതിയ പുതിയ രഹസ്യങ്ങൾ തേടിയുള്ള യാത്ര നമുക്ക് തുടരാം. നിങ്ങൾ ഈ ചിത്രത്തിലേക്കൊന്ന് നോക്കൂ. ഒരു സസ്യത്തിൻ്റെ സ്റ്റെം അഥവാ കാണ്ഡത്തിൻ്റെ ഛേദത്തിൻ്റെ ചിത്രമാണ് നിങ്ങൾ ഈ കാണുന്നത്. വളരെ ശ്രദ്ധിച്ച് ചിത്രം നോക്കുക. ഈ ചിത്രത്തിൽ കാണപ്പെടുന്ന സെൽസ് അഥവാ കോശങ്ങളെല്ലാം ഒരേപോലുള്ളതാണ്? വളരെ നന്നായിട്ട് നോക്കുക. നിങ്ങൾ കാണുന്നത് ഒരു കൂട്ടം കോശങ്ങളെയാണ് അല്ലേ? ആ കോശങ്ങളിൽ പ്രത്യേകിച്ച് കാണാൻ കഴിയുന്നത് ഒരേപോലുള്ള കോശങ്ങൾ ഒരുമിച്ചിരിക്കുന്നതായി നിങ്ങളിപ്പോൾ കാണുന്നുണ്ട്. എന്തിനായിരിക്കാം ഈ കോശങ്ങളുടെ കൂട്ടത്തിൽ ഒരേപോലുള്ള ഘടനയുള്ള കോശങ്ങൾ ഒരുമിച്ചിരിക്കുന്നത്? എന്തിനാണ്? ഉത്തരം പറയാൻ പറ്റുന്നുണ്ടോ? മറ്റൊരു കാര്യം പറയട്ടെ, നമ്മുടെ ശരീരത്തിൽ ധാരാളം അവയവങ്ങളുണ്ടല്ലേ, ഓർഗൻസ് ഉണ്ട്. എന്തിനാണ് നമ്മുടെ ശരീരത്തിൽ ഇത്ര അധികം അവയവങ്ങൾ? അപ്പോൾ നിങ്ങൾ പെട്ടെന്ന് പറഞ്ഞു, ഒരുപാട് ധർമ്മം നമ്മൾ ഫങ്ഷൻ ചെയ്യുന്നുണ്ട്. അതെ, അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ശരീരത്തിൽ ഇത്രയധികം ഓർഗൻസ്. അപ്പോൾ ഈ ഓർഗൻസിനുള്ളിൽ ഉറപ്പായിട്ടും എന്ത് തന്നെയായിരിക്കും? കോശങ്ങൾ തന്നെയായിരിക്കും, സെൽസ് തന്നെയായിരിക്കും. കാരണം എന്താണ്? സെൽസാണ് എല്ലാ ജീവിയുടെയും അടിസ്ഥാന ഘടകം, ബേസിക് യൂണിറ്റ് എന്ന് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ വ്യത്യസ്ത തരം ഓർഗൻസ് ഉണ്ടെങ്കിൽ അവ നിർമ്മിച്ചിരിക്കുന്ന സെൽസും വ്യത്യസ്ത തരത്തിൽ കാണണ്ടേ? ചിന്തിക്കൂ, കാണണം അല്ലേ? അങ്ങനെ വ്യത്യസ്ത തരത്തിൽ കാണപ്പെടുന്നതിൽ
ഒരേപോലുള്ള കോശങ്ങൾ എന്ന് പറയുമ്പോൾ ഒരേ ഘടനയുള്ള കോശങ്ങൾ ഒരുമിച്ചിരുന്നാവില്ലേ ഒരു പ്രത്യേക ധർമ്മം നിർവഹിക്കുക? ശരിയായിരിക്കും അല്ലേ? മറ്റൊരു ഉദാഹരണം പറയാം. നമ്മുടെ ശരീരത്തിൽ എത്ര തരം കോശങ്ങളുണ്ടെന്ന് നമുക്കറിയാവോ? ഹൗ മെനി സെൽസ് ആർ പ്രസൻറ്റ് ഇൻ ഹ്യൂമൻ ബോഡി? ആർക്കെങ്കിലും ഒക്കെ പറയാൻ പറ്റുന്നുണ്ടോ? വ്യക്തമായിട്ട് അറിയില്ല. ഹ്യൂമൻ ബോഡി ഈസ് മെയ്ഡ് അപ്പ് ഓഫ് മില്യൺസ് ആൻഡ് മില്യൺസ് ഓഫ് സെൽസ്, ലക്ഷക്കണക്കിന് കോശങ്ങൾ, അല്ലെങ്കിൽ കോടാനുകോടി കോശങ്ങൾ കൊണ്ടാണ് നമ്മുടെ ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. അവ എത്ര തരത്തിലുണ്ടെന്ന് പറയാൻ പറ്റുമോ? അത് ഏകദേശം പറയാം. നിയർ അബൌട്ട് 200 ടൈപ്സ് ഓഫ് സെൽസ് ആർ പ്രസൻറ്റ് ഇൻ ഹ്യൂമൻ ബോഡി. ഏകദേശം 200 തരത്തിൽപ്പെട്ട കോശങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ട്. എന്തിനായിരിക്കും നമ്മുടെ ശരീരത്തിൽ ഇത്ര തരത്തിലുള്ള കോശങ്ങൾ? അപ്പോൾ ഈ കോടാനുകോടി കോശങ്ങളിൽ സമാന സ്വഭാവം പുലർത്തുന്ന കോശങ്ങൾ ഒരുമിച്ചിരുന്ന് ഒരു പ്രത്യേക ധർമ്മം ചെയ്യാനുണ്ടാവാം അവയ്ക്ക് അല്ലേ? അതല്ലേ നമുക്ക് മനസ്സിലാകുന്നത്? ചിലത് നമുക്കൊന്ന് കണ്ടാലോ. നാഡീകോശം അഥവാ നെർവ് സെൽ, പേശീകോശം അഥവാ മസിൽ സെൽ, അസ്ഥികോശം അഥവാ ബോൺ സെൽ, രക്തകോശം അഥവാ ബ്ലഡ് സെൽ, ഇതൊക്കെ ഈ കോടാനുകോടി കോശങ്ങൾ ഉൾപ്പെടുന്ന 200 തരത്തിൽപ്പെട്ട കോശങ്ങളിൽ ചിലത് മാത്രമാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യം, കോടാനുകോടി കോശങ്ങൾ കൊണ്ട് നിർമ്മിച്ചിരിക്കുന്ന നമ്മുടെ ശരീരത്തിൽ ഒരേപോലെ ഘടനയുള്ള കോശങ്ങൾ ഒരുമിച്ചിരുന്ന് ഒരു പ്രത്യേക ധർമ്മം നിർവഹിക്കുകയായിരിക്കും. അതല്ലേ നമുക്ക് ആകെ മനസ്സിലാകുന്ന കാര്യം. ഹ്യൂമൻ ബോഡി കൺസിസ്റ്റ് ഓഫ് മില്യൺസ് ഓഫ് സെൽസ്. അതിനകത്ത് സെയിം ടൈപ്പ് ഓഫ് സെൽസ് ഓൾവേസ് ഹാവ് എ ടെൻഡൻസി ടു ജോയിൻ ടുഗദർ ടു പെർഫോം എ സ്പെസിഫിക് ഫങ്ഷൻ. ഒരേ ഘടനയുള്ള കോശങ്ങൾ ഒരുമിച്ചിരുന്ന് ഒരു പ്രത്യേക ധർമ്മം നിർവഹിക്കുകയായിരിക്കും. അപ്പോൾ ഒരേപോലുള്ള കോശങ്ങൾ ഒരുമിച്ചിരിക്കുകയാണെങ്കിൽ കോശങ്ങൾ എന്ന പേര് ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റുന്നുണ്ടോ? സെൽസ് എന്ന് പറയാൻ പറ്റുന്നുണ്ടോ? ഇല്ല അല്ലേ. എന്തുകൊണ്ടാ? സെയിം ടൈപ്പ് ഓഫ് സെൽസ് ഓൾവേസ് ഹാവ് എ ടെൻഡൻസി ടു ജോയിൻ ടുഗദർ. ഒരുമിച്ചാണ് ഇരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് പുതിയൊരു വാക്കിലോട്ട് എത്താം. ഒരേ ഘടനയുള്ള ഒരുപോലെ ഇരിക്കുന്ന കോശങ്ങൾ ഒരുമിച്ച് ചേർന്ന് കലകൾ അഥവാ ടിഷ്യൂസ് രൂപപ്പെടുന്നു. അപ്പോൾ നമ്മൾ ഇന്ന് ആദ്യമായിട്ട് രേഖപ്പെടുത്താൻ പോകുന്നത്, വാട്ട് ഈസ് മീൻ ബൈ എ ടിഷ്യൂ? കലകൾ എന്നാൽ എന്ത്? എല്ലാവരും എഴുതുക. ടിഷ്യൂസിനെ കുറിച്ചുള്ള ഒരു നിർവചനത്തിലോട്ടാണ് നമ്മൾ ആദ്യം കടക്കാൻ പോകുന്നത്. ഒരു കാര്യം നമുക്കറിയാം. എന്താണ് ടിഷ്യൂസ്? ആർ ഗ്രൂപ്പ് ഓഫ് സെൽസ് അല്ലേ. ഒരു കൂട്ടം കോശങ്ങൾക്ക് പറയുന്ന പേരാണ് കലകൾ എന്നുള്ളൊരു ഐഡിയ നമ്മുടെ മനസ്സിൽ ഇപ്പോഴുണ്ട്. ഒന്നുകൂടി ആ നിർവചനം നമുക്കൊന്ന് മോഡിഫൈ ചെയ്താലോ? എങ്ങനെയാണ് ടിഷ്യൂസിനകത്ത് ഇത്രയും കോശങ്ങളുണ്ടായത്, സെൽസ് ഉണ്ടായത്? അത് മനസ്സിലാക്കണമെങ്കിൽ കഴിഞ്ഞ അധ്യായത്തിലോട്ടൊന്ന് പോയാൽ മതി. കോശചരിത്രത്തിലെ നാഴികക്കല്ലുകൾ, മൈൽ സ്റ്റോൺസ് പഠിച്ച സമയത്ത് റുഡോൾഫ് വിർഷോ എന്ന ശാസ്ത്രജ്ഞൻ പറഞ്ഞ കാര്യം നമുക്കറിയാം. എന്താണത്? ന്യൂ സെൽസ് ഓൾവേസ് അറൈസ് ഫ്രം പ്രീ എക്സിസ്റ്റിംഗ് സെൽസ്. നിലവിലുള്ള കോശങ്ങളിൽ നിന്ന് മാത്രമേ പുതിയ കോശങ്ങൾ രൂപപ്പെടുകയുള്ളൂ. അതിനർത്ഥം എന്താണ്? നിലവിലുള്ള ഒരു കോശം കോശവിഭജനത്തിലൂടെ കൂടുതൽ കൂടുതൽ എണ്ണം വർദ്ധിച്ചായിരിക്കണം ഇത്രയധികം കോശങ്ങൾ കലകൾക്കുള്ളിൽ ഉണ്ടായത്. അപ്പോൾ നിർവചനം ഒന്നുകൂടെ ക്ലിയറായി. ആദ്യം ടിഷ്യൂസ് ആർ ഗ്രൂപ്പ് ഓഫ് സെൽസ് എന്ന് പറഞ്ഞു. രണ്ടാമത് പറയുന്നു, ദേ അറൈസ് ഫ്രം എ സിംഗിൾ സെൽ അല്ലേ. ഒരേ കോശത്തിൽ നിന്നായിരിക്കണം അവ ഉണ്ടായിട്ടുള്ളത്. ഒരു കാര്യം കൂടെ നമുക്ക് ടിഷ്യൂസിൻ്റെ നിർവചനത്തിൽ കംപ്ലീറ്റ് ചെയ്യാനുണ്ട്. അങ്ങനെയുള്ള ഒരുപോലെ ഇരിക്കുന്ന കോശങ്ങൾ ചേർന്ന് ഒരു പ്രത്യേക ധർമ്മം കൂടി നിർവഹിക്കും എന്ന് പറഞ്ഞാൽ, ദ സെയിം ടൈപ്പ് ഓഫ് സെൽസ് ജോയിൻ ടുഗദർ ടു പെർഫോം എ സ്പെസിഫിക് ഫങ്ഷൻ. ഒരേ ഘടനയുള്ള കോശങ്ങൾ ചേർന്ന് ഒരു പ്രത്യേക ധർമ്മം നിർവഹിക്കുകയും കൂടി ചെയ്യുമ്പോഴാണ് ടിഷ്യൂസിൻ്റെ അഥവാ കലകളുടെ നിർവചനം പൂർത്തിയാകുന്നത്. ഈ മൂന്ന് കാര്യങ്ങളും മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് കലകളുടെ നിർവചനത്തിലേക്ക്, ഡെഫിനിഷനിലോട്ട് കടക്കാം. ടിഷ്യൂസ് ആർ ഗ്രൂപ്പ്സ് ഓഫ് സെൽസ് ഹാവിംഗ് എ കോമൺ ഒറിജിൻ ആൻഡ് പെർഫോം സ്പെസിഫിക് ഫങ്ഷൻ. ഒരേ കോശത്തിൽ നിന്ന് രൂപപ്പെട്ടിട്ടുള്ളതും
ഒരു പ്രത്യേക ധർമ്മം നിർവഹിക്കുന്നതുമായ സമാന കോശങ്ങളുടെ കൂട്ടമാണ് കലകൾ. അപ്പോൾ ടിഷ്യൂസ് എന്ന് പറയുന്നത് ഒരു കൂട്ടം കോശങ്ങളാണ്, ഗ്രൂപ്പ്സ് ഓഫ് സെൽസ് ആണ്. അവയ്ക്കൊരു കോമൺ ഒറിജിനാണുള്ളത്, ഒരേ കോശത്തിൽ നിന്നായിരിക്കും അപ്പോൾ ഉണ്ടായിരിക്കുക. മൂന്നാമത്തെ പോയിന്റ് എന്താണ്? ഈ സമാന കോശങ്ങൾ ചേർന്ന്, സെയിം ടൈപ്സ് ഓഫ് സെൽസ് ചേർന്ന്, ദേ പെർഫോം എ സ്പെസിഫിക് ഫങ്ഷൻ. ഈ മൂന്ന് കാര്യങ്ങൾ കൂടി കമ്പൈൻ ചെയ്താണ് നമ്മളുടെ ആദ്യത്തെ പോയിന്റ് രേഖപ്പെടുത്തിയ ടിഷ്യൂസിൻ്റെ നിർവചനം പൂർത്തിയാകുന്നത്. പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾ ഈ രണ്ട് കോശങ്ങളും ഒന്ന് നോക്കൂ. ആദ്യം കാണുന്നത് പേശികോശം അഥവാ മസിൽ സെൽസ് ആണ് അല്ലേ? രണ്ടാമത്തേത് നാഡീകോശം അഥവാ നെർവ് സെല്ലാണ്. ഡു ദേ ലുക്ക് അലൈക്ക്? ഇവ കാണാൻ ഒരുപോലെയാണോ? പെട്ടെന്ന് പറഞ്ഞു, ഒരിക്കലുമല്ല അല്ലേ. അവ ഘടനയിൽ വളരെ വ്യത്യസ്തമാണ്. എപ്പോഴാണ് ഒരേപോലെ ഇരുന്ന കോശങ്ങൾ പ്രത്യേക ഘടനയുള്ളതായി മാറിയത്? എന്തിനായിരിക്കാം അവയ്ക്ക് ഒരു പ്രത്യേക ഘടന കൊടുത്തിരിക്കുന്നത്? ഇപ്പോൾ നമുക്കറിയാം, ഏകദേശം 200 തരത്തിൽപ്പെട്ട കോശങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ അവയിൽ സമാന സ്വഭാവമുള്ള ഒരേപോലുള്ള കോശങ്ങൾ ഒരുമിച്ച് ചേർന്ന് ഒരു പ്രത്യേക ധർമ്മം നിർവഹിക്കാനായിരിക്കണം അവയ്ക്ക് പ്രത്യേക ഘടന കൊടുത്തിരിക്കുന്നത്. ഇത്രയും പറഞ്ഞതിൽ നമുക്കത് വ്യക്തമാണ് അല്ലേ. വ്യത്യസ്ത ധർമ്മം നിർവഹിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം കോശങ്ങൾക്ക് അഥവാ സെൽസിന് ഈ പ്രത്യേക ഘടന നൽകിയിരിക്കുന്നത്, ശരിയല്ലേ? എപ്പോഴാണ് ഒരേപോലെ ഇരുന്ന കോശങ്ങളിൽ നിന്ന് ഈ വ്യത്യസ്ത തരത്തിൽപ്പെട്ട ഡിഫറെൻ്റ് ടൈപ്സിലുള്ള സെൽസ് ഉണ്ടായത്? ചിന്തിച്ചിട്ടുണ്ടോ? ആദ്യം സെൽസെല്ലാം ഒരുപോലെ ആയിരുന്നത്, അതിനുശേഷം പ്രത്യേക ധർമ്മം നിർവഹിക്കാൻ വേണ്ടി അവരുടെ സ്ട്രക്ചർ ഒക്കെ മാറിയത് എപ്പോഴായിരിക്കും? അതറിയണമെങ്കിൽ നമുക്ക് കുറച്ച് വീട്ടുവിശേഷങ്ങളിലോട്ട് പോകാം. നമ്മുടെ വീട്ടിൽ അച്ഛനും അമ്മയുമാണ് നമ്മൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് അല്ലേ? ചോദിച്ചാൽ നമ്മൾ പറയും, കുറച്ച് പേര് പറഞ്ഞു അതെ അമ്മയാണ്, കുറച്ച് പേര് പറഞ്ഞു അച്ഛനെയാണെന്ന്. എന്നാലും അമ്മയോട് ഒരല്പം ഇഷ്ടക്കൂടുതൽ നമുക്കുണ്ട്. എന്തുകൊണ്ടാണ്? നമുക്ക് ജന്മം തന്നയാളാണ് അല്ലേ. അമ്മയുടെ വയറ്റിൽ ഏകദേശം 10 മാസം നമ്മളിങ്ങനെ ചുരുണ്ടുകൂടി കിടന്നിട്ടാണ് നമ്മൾ ഇന്നീ കാണുന്ന അവസ്ഥയിലോട്ടെത്തിയത്. പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മുടെയൊക്കെ ജീവിതം, ടീച്ചറിൻ്റെയും നിങ്ങളുടെയും ഒക്കെ ജീവിതം ആരംഭിച്ചത് ഒരൊറ്റ കോശത്തിൽ നിന്നാണ്. ഒരൊറ്റ സെൽ, കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത ഒരു സിംഗിൾ സെല്ലിൽ നിന്നാണ് നമ്മുടെ എല്ലാം ജീവിതം ആരംഭിച്ചത്. പക്ഷെ ഇപ്പോൾ നമ്മുടെ ശരീരത്തിൽ നോക്കൂ, സെല്ലാണോ നമ്മൾ കാണുന്നത്? അല്ല അല്ലേ. വിവിധ അവയവങ്ങൾ അവ കൂട്ടായി പ്രവർത്തിക്കുന്നു. ഇപ്പോൾ നമ്മുടെ വിരലിൻ്റെ അഗ്രം തന്നെ നോക്കിയാൽ അവിടെ ദശലക്ഷക്കണക്കിന് സെൽസ് കാണാൻ പറ്റും അല്ലേ. പക്ഷെ നമ്മുടെ എല്ലാം ജീവിതം ആരംഭിച്ചത് ഒരു സിംഗിൾ സെല്ലിലാണ്. ലൈഫ് ഓഫ് എവറി ഓർഗാനിസം സ്റ്റാർട്സ് ഫ്രം എ സിംഗിൾ സെൽ കോൾ സൈഗോട്ട്. രേഖപ്പെടുത്തു, സൈഗോട്ടാണ് നമ്മുടെ എല്ലാം ജീവിതം ആരംഭിക്കുന്ന ഒറ്റ കോശത്തിന് പറയുന്ന പേരാണ് സിക്താണ്ഡം അഥവാ സൈഗോട്ട്. ഈ സൈഗോട്ടിനെ നോക്കൂ, വിശദമായിട്ടൊന്ന് നോക്കൂ. പ്രത്യേകിച്ചൊന്നും കാണാൻ പറ്റുന്നില്ല അല്ലേ. സാധാരണ രീതിയിൽ കാണപ്പെടുന്ന ഒരു കോശമായിട്ടേ നമുക്ക് തോന്നുന്നുള്ളൂ. ഒരു മർമ്മം നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട് അല്ലേ. അതുകൊണ്ട് തന്നെ ഒരു വൈവിധ്യവും നമുക്ക് കാണാൻ പറ്റാത്തത് കൊണ്ട് സൈഗോട്ടിന് നമുക്കൊരു പുതിയ പേര് കൊടുക്കാം. ഇറ്റ് ഈസ് ആൻ അൺഡിഫറൻഷ്യേറ്റഡ് സെൽ. സിക്താണ്ഡം വൈവിധ്യവൽക്കരിക്കപ്പെടാത്ത കോശമാണ്. വാക്ക് കേട്ടിട്ട് എന്ത് മനസ്സിലായി? ഒരു വൈവിധ്യവും അതിനകത്ത് വേറൊന്നും കാണാൻ പറ്റാത്തത് കൊണ്ട്, ഒരു സാധാരണ കോശമായിട്ടിരിക്കുന്നത് കൊണ്ട് സൈഗോട്ട് ഇസ് കോൾഡ് ആൻ അൺഡിഫറൻഷ്യേറ്റഡ് സെൽ. സിക്താണ്ഡം വൈവിധ്യവൽക്കരിക്കപ്പെടാത്ത കോശമാണ്. ഈ സിക്താണ്ഡത്തിന് കോശവിഭജനം സംഭവിച്ച് ഒരു കൂട്ടം കോശങ്ങളായി മാറും. ആ ചിത്രത്തിലോട്ടൊന്ന് നോക്കൂ. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് സൈഗോട്ട് ഡിവൈഡ് ചെയ്തുണ്ടായ ഫീറ്റൽ സെൽസിനെയാണ്. അപ്പോൾ അടുത്ത പേരും രേഖപ്പെടുത്തുക, സൈഗോട്ട് അണ്ടർഗോ ഡിവിഷൻ ടു ഫോം എ ഗ്രൂപ്പ് ഓഫ് സെൽസ് കോൾഡ് ഫീറ്റൽ സെൽസ്. ഭ്രൂണകോശങ്ങൾ സിക്താണ്ഡത്തിന് തുടർച്ചയായ വിഭജനം സംഭവിച്ച് ഭ്രൂണകോശങ്ങളായി മാറുന്നു. ഇപ്പോൾ എന്തെങ്കിലും വൈവിധ്യം കാണാൻ പറ്റുന്നുണ്ടോ? എന്തൊക്കെയോ മാറ്റമുണ്ടല്ലേ. ഒറ്റ കോശത്തിൽ നിന്ന് ഒരു കൂട്ടം കോശങ്ങൾ ഉണ്ടായിരിക്കുന്നു. ഇപ്പോൾ നമുക്ക് പറയാം, ഇറ്റ് ഈസ് എ പാർഷ്യലി ഡിഫറൻഷ്യേറ്റഡ് സെൽ, ഭാഗികമായി വൈവിധ്യവൽക്കരിക്കപ്പെട്ട കോശം. സൈഗോട്ട് എന്തായിരുന്നു? ഇറ്റ്സ് അൺഡിഫറൻഷ്യേറ്റഡ് സെൽ, വൈവിധ്യവൽക്കരിക്കപ്പെടാത്ത കോശമായിരുന്നു അല്ലേ.
അവിടെ നിന്ന് അത് ഫീറ്റൽ സെൽസിലോട്ട് അഥവാ ഭ്രൂണകോശങ്ങളിലോട്ട് എത്തിയപ്പോൾ അതെന്തായി മാറി? പാർഷ്യലി ഡിഫറൻഷ്യേറ്റഡ് സെൽ, ഭാഗികമായി വൈവിധ്യവൽക്കരിക്കപ്പെട്ട കോശങ്ങളായിട്ട് മാറി. അപ്പോൾ ഇവയ്ക്ക് എന്ത് സംഭവിച്ചു കാണും? ഈ ഭാഗികമായി വൈവിധ്യവൽക്കരിക്കപ്പെട്ട ഭ്രൂണകോശങ്ങളിൽ അഥവാ ഫീറ്റസ് സെൽസ് ഘടനയിലും ആകൃതിയിലും അതിനകത്തുള്ള വസ്തുക്കളിലും കണ്ടൻറ്റിലും വ്യത്യാസം സംഭവിച്ച് സംഭവിച്ച് പുതിയ പുതിയ കോശങ്ങൾ രൂപപ്പെടാൻ തുടങ്ങി. വ്യക്തമായി മനസ്സിലാവുന്നുണ്ടോ? ഫ്രം എൻ അൺഡിഫറൻഷ്യേറ്റഡ് സെൽ കോൾഡ് സൈഗോട്ട് ടു പാർഷ്യലി ഡിഫറൻഷ്യേറ്റഡ് സെൽ ഫീറ്റൽ സെൽസ്, അതിനകത്ത് ചേഞ്ച് സംഭവിച്ചു. എന്തൊക്കെയാണ് മാറ്റങ്ങൾ സംഭവിച്ചത്? സ്ട്രക്ചറിൽ, ഷേപ്പിൽ, കണ്ടൻറ്റിൽ ഒക്കെ മാറ്റം സംഭവിച്ച് അത് സ്പെസിഫിക് ഫങ്ഷൻ ചെയ്യുന്ന പല പല സെൽസായിട്ട് മാറി. ഒട്ടും വൈവിധ്യവൽക്കരിക്കപ്പെടാത്ത സിക്താണ്ഡത്തിൽ നിന്ന് ഭാഗികമായി വൈവിധ്യവൽക്കരണം സംഭവിച്ച ഭ്രൂണകോശങ്ങളിലോട്ടെത്തി. ഈ ഭ്രൂണകോശങ്ങൾ ഘടനയിലും അതിനകത്തുള്ള കണ്ടൻറ്റിലും വസ്തുക്കളിലുമൊക്കെ വൈവിധ്യം കൈവരിച്ച് പ്രത്യേക ധർമ്മം നിർവഹിക്കുന്ന വിവിധ തരം കോശങ്ങളായി മാറി. ആ മാറുന്ന കോശങ്ങളിൽ ചിലതാണ് നമ്മൾ കണ്ടത്. ഏതൊക്കെ നമ്മൾ പഠിച്ചു? നെർവ് സെല്ലുണ്ട്, നാഡീകോശമുണ്ട്, മസിൽ സെൽസ് ഉണ്ട്, അങ്ങനെ പലതരം കോശങ്ങളായിട്ട് മാറി. അപ്പോൾ ഇവിടെ ഒരു പ്രക്രിയ നടന്നല്ലേ. സിക്താണ്ഡത്തിൽ നിന്ന്, സൈഗോട്ടിൽ നിന്ന് ഒരു കൂട്ടം ധർമ്മം ചെയ്യാൻ പ്രാപ്തരായ, ഫങ്ഷൻ ചെയ്യാൻ പ്രാപ്തരായ സെൽസിലോട്ട് നമ്മൾ എത്തിയിരിക്കുന്നു. ഈ ഒരു ടോട്ടൽ പ്രോസസ്, അതിന് പറയുന്ന പേരാണ് സെൽ ഡിഫറൻസിയേഷൻ, കോശ വൈവിധ്യവൽക്കരണം. നോട്ട് ചെയ്തോളൂ. ഇപ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു അല്ലേ. ഒന്ന്, എന്താണ് കലകൾ? സമാന കോശങ്ങളുടെ കൂട്ടം അല്ലേ, ഒരേ സ്വഭാവം പുലർത്തുന്ന കോശങ്ങളുടെ കൂട്ടം. രണ്ടാമത് പഠിച്ചു എങ്ങനെയാണ് ഡിഫറൻറ്റ് ടൈപ്സ് ഓഫ് സെൽസ് നമ്മുടെ ബോഡിക്കകത്തുണ്ടായത്, ത്രൂ ദ പ്രോസസ് കോൾ സെൽ ഡിഫറൻസിയേഷൻ. അടുത്തതായിട്ട് വീണ്ടും കുറച്ച് വിശേഷങ്ങളിലോട്ട് പോവാം. ഇപ്പോൾ നമ്മൾ സ്കൂളിൽ ഏറ്റവും മിസ് ചെയ്യുന്നത് കൂട്ടുകാരെയാണല്ലേ, പിന്നെ അധ്യാപകരെ. അതോടൊപ്പം മിസ് ചെയ്യുന്നൊരു വലിയ കാര്യം ഞാൻ പറയട്ടെ, നിങ്ങളുടെ പി ടി പീരീഡ് അല്ലേ. നമുക്ക് വലിയ ഇഷ്ടമാണ് കളിക്കാൻ. ആ ഒരു പീരീഡിന് വേണ്ടി നമ്മൾ ആഴ്ചയിൽ ഇങ്ങനെ കാത്തിരിക്കാറുണ്ട്. അങ്ങനെ കളിക്കാൻ വേണ്ടി പോകുമ്പോൾ ചിലപ്പോഴൊക്കെ നമ്മൾ മറിഞ്ഞു വീണിട്ട് ചെറിയ ചതവും പൊട്ടലുമായിട്ടൊക്കെ നമ്മൾ വരും. ഇപ്പോൾ ചെറിയ ചെറിയ മുറിവുകളാണെങ്കിൽ വീട്ടിലെത്തുമ്പോൾ അമ്മ ഓയിൻമെൻറ്റോ അല്ലെങ്കിൽ എണ്ണയോ ഒക്കെ ഇട്ടൊന്ന് തടവി തരും. രണ്ട് ദിവസം നിങ്ങൾക്കൊരു വേദന ഉണ്ടാവും, മൂന്നാം ദിവസം നമ്മളത് മറക്കും. എന്തുകൊണ്ടാണ്? ആ ക്ഷതം സംഭവിച്ച, ഡാമേജ് സംഭവിച്ച കോശങ്ങൾ അവിടെ തിരിച്ചു വരും. സെൽസിന് അങ്ങനെയൊരു കഴിവുണ്ട്. ഏത് തരത്തിൽപ്പെട്ട കോശങ്ങളാണോ നശിക്കുന്നത്, അതേ തരത്തിൽപ്പെട്ട കോശങ്ങൾ, സെയിം ടൈപ്പ് ഓഫ് സെൽസ് അവിടെ റിപ്പയർ ചെയ്ത് നമ്മുടെ ശരീരം കൊണ്ടുവരും. പക്ഷേ നമ്മുടെ ശരീരത്തിലുള്ള ഏതെങ്കിലും ഒരു കോശത്തിന് ഇവയെല്ലാമായി മാറാനുള്ള കഴിവുണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ശരീരത്തിലുള്ള ഒരു സെല്ലിന് എല്ലാതരം കോശങ്ങളുമായിട്ട് മാറാം. ഇപ്പം നമുക്കറിയാം, കയ്യിലുള്ളൊരു കോശം നശിക്കുകയാണെങ്കിൽ അതേ തരത്തിലുള്ള കോശങ്ങൾ അവിടെ തിരിച്ചു വരും. പക്ഷേ നമ്മുടെ ശരീരത്തിലുള്ള ഒരു കോശത്തിന് എല്ലാതരം സെൽസുമായിട്ട് മാറാൻ പറ്റും. അതായത് നെർവ് സെല്ലായിട്ട്, നാഡീകോശമായിട്ട് മാറാം, പേശീകോശമായിട്ട് മാറാം, മസിൽ സെല്ലായിട്ട് മാറാം, എല്ലാമായിട്ട് മാറാൻ പറ്റും. അങ്ങനെ ഒരു കോശം നമ്മുടെ ശരീരത്തിലുണ്ടെങ്കിൽ അത് അതിശയിപ്പിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ. അങ്ങനെയുണ്ട്. ആ പ്രത്യേകതരം കോശങ്ങൾക്ക് പറയുന്ന പേരാണ്, എഴുതിയെടുത്തോളൂ, സ്റ്റെം സെൽ. വിത്തുകോശങ്ങൾ അഥവാ മൂലകോശങ്ങളെന്നും ഇവ അറിയപ്പെടുന്നുണ്ട്, സ്റ്റെം സെൽസ്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ കാണപ്പെടുന്ന ഒരു സവിശേഷ കോശമാണ്, അല്ലെങ്കിൽ സവിശേഷ കോശങ്ങളാണ് സ്റ്റെം സെൽസ് അഥവാ വിത്തുകോശങ്ങൾ അഥവാ മൂലകോശങ്ങളെന്ന് അറിയപ്പെടുന്നത്. എന്താണ് ഇവയ്ക്കുള്ള പ്രത്യേകത? ഒരു പ്രത്യേകത ഞാനിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, ഇറ്റ് ക്യാൻ ട്രാൻസ്ഫോം ടു എനി ടൈപ്പ് ഓഫ് സെൽ. ഏതൊരു കോശമായിട്ടും സ്റ്റെം സെൽസിന് മാറാൻ പറ്റും. അത് കൊള്ളാം അല്ലേ. ഏത് കോശമായിട്ടും മാറാൻ പറ്റുവാണെങ്കിൽ അങ്ങനെയുള്ള സ്റ്റെം സെൽസിന് ഒരുപാട് ഒരുപാട് നമ്മുടെ ശരീരത്തിൽ ചെയ്യാനുണ്ടാകുമെന്ന് നമുക്കിപ്പോൾ തോന്നുന്നുണ്ട് അല്ലേ. അപ്പോൾ സ്റ്റെം സെൽ എന്ന് പറയുന്നത്, വിത്തുകോശം എന്ന് പറയുന്നത് ഒരു അൺഡിഫറൻഷ്യേറ്റഡ് സെല്ലായിട്ടിരിക്കുകയാണ്. അങ്ങനെ അതിനെ തുടരാം, ഒട്ടും വൈവിധ്യവൽക്കരിക്കപ്പെടാതെ തന്നെ ഇരിക്കാം. അതിന് വൈവിധ്യവൽക്കരണം സംഭവിച്ച് പലതരം കോശങ്ങളായിട്ട് മാറ്റപ്പെടാനും കഴിവുണ്ട്. ഏത് കോശമായിട്ടും സ്റ്റെം സെൽസിന് മാറാൻ പറ്റും. എവിടെയെല്ലാം സ്റ്റെം സെൽസ് കാണപ്പെടുന്നുണ്ട്?
അത് നോട്ട് ചെയ്യാം അല്ലേ. ഇപ്പോൾ സ്റ്റെം സെൽസിൻ്റെ പ്രത്യേകത നിങ്ങൾ നോട്ട് ചെയ്തു, ഇറ്റ് ക്യാൻ ട്രാൻസ്ഫോം ടു എനി ടൈപ്പ് ഓഫ് സെൽ, ഏത് കോശമായിട്ട് മാറാൻ കഴിവുള്ള പ്രത്യേക കോശങ്ങൾക്ക് പറയുന്ന പേരാണ് സ്റ്റെം സെൽസ് എന്ന് പഠിച്ചു. രണ്ടാമത് നമ്മൾ പഠിക്കുന്നത് എവിടെയൊക്കെ കാണും. നമ്മുടെ ശരീരം നമ്മുടെ ജീവിതം ആരംഭിക്കുന്ന സൈഗോട്ട് സിക്താണ്ഡത്തിൽ തുടങ്ങി അത് വിഭജിച്ച് ഫീറ്റൽ സെൽസ് അഥവാ ഭ്രൂണകോശമാകുമ്പോൾ ഉണ്ടാകാം. അതുമല്ലാതെ നമ്മൾ വളർന്ന് നമ്മുടെ ശരീരത്തിലെ അസ്ഥിമജ്ജയിലോ ബോൺ മാരോയിലോ ഡൈജസ്റ്റീവ് ട്രാക്ട് അന്നപഥത്തിലോ ത്വക്കിലോ നമ്മുടെ സ്കിന്നിലോ ഒക്കെ സ്റ്റെം സെൽ ധാരാളം കാണപ്പെടാം. അപ്പോൾ ഈ സ്റ്റെം സെൽസിന് എന്താണ് ഇത്ര പ്രത്യേകത? സ്റ്റെം സെൽസ് കൊണ്ടുള്ള ഗുണം എന്താണ്? ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ഭീതിയോടെ കാണുന്ന COVID-19 അല്ലേ, ഈ രോഗത്തിനെതിരെ നമ്മൾ ഫലപ്രദമായ ഒരു വാക്സിൻ ഇതുവരെ നിർമ്മിച്ചിട്ടില്ല. പക്ഷേ ഗവേഷകർ കൊറോണ വൈറസിനെതിരെ ഫലപ്രദമായ ചികിത്സാരൂപം എന്നുള്ള നിലയ്ക്ക് സ്റ്റെം സെൽ തെറാപ്പി കൊണ്ടുവന്നിരിക്കുന്നു, വിത്തുകോശ ചികിത്സ. അപ്പം അടുത്തൊരു പോയിന്റിലോട്ട് നമ്മൾ എത്തുകയാണ്. എന്താണ് വിത്തുകോശ ചികിത്സ? ചികിത്സയുടെ ഒരു അടിസ്ഥാനം നമുക്കറിയാം. നമ്മുടെ ശരീരത്തിലെ ഏതെങ്കിലും ഒരു ഭാഗം, അതായത് ഒരു അവയവമാവാം സെൽസ് ആവാം, അവ നശിക്കുകയാണെങ്കിൽ പുതിയ തരം അവയവമോ അല്ലെങ്കിൽ പുതിയ സെൽസോ അവിടെ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു കഴിവ് സ്റ്റെം സെൽസിനുണ്ട്. അതുതന്നെയാണ് വിത്തുകോശ ഗവേഷണത്തിൻ്റെ പ്രാധാന്യം. ഇന്ന് ധാരാളം രോഗങ്ങൾ ഫലപ്രദമായിട്ട് ചികിത്സിക്കാൻ സ്റ്റെം സെൽ തെറാപ്പി ഉപയോഗിക്കുന്നുണ്ട്, വിത്തുകോശ ചികിത്സ ഉപയോഗിക്കുന്നുണ്ട്. ഏതൊക്കെ രോഗങ്ങളെന്നറിയാവോ? ബ്ലഡ് ക്യാൻസർ, രക്താർബുദം എന്നൊരവസ്ഥ കേട്ടിട്ടുണ്ടാവും. നമ്മുടെ ശരീരത്തിൽ രോഗപ്രതിരോധ ശക്തി നൽകുന്ന ശ്വേതരക്താണുക്കളെ ബാധിക്കുന്ന ഒരവസ്ഥയാണ് ബ്ലഡ് ക്യാൻസർ എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ബ്ലഡ് ക്യാൻസർ അഥവാ രക്താർബുദം ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിനുള്ളിൽ ആവശ്യമില്ലാത്ത ചില കോശങ്ങൾ, നോർമൽ സെൽസ് എന്ന് നമ്മൾ പറയും, ഇവ അടിഞ്ഞുകൂടും. അപ്പോൾ ഇവയെ മാറ്റിയിട്ട് നമ്മുടെ മജ്ജയിലോട്ട്, മജ്ജ എന്ന് പറഞ്ഞാൽ ബോൺ മാരോ, ബോൺ മാരോയുടെ പ്രത്യേകത പുതിയ രക്തകോശങ്ങൾ ഉണ്ടാക്കാനുള്ള കഴിവ് ബോൺ മാരോയ്ക്കുണ്ട്. അപ്പോൾ ഈ ബോൺ മാരോയിലോട്ട് സ്റ്റെം സെൽസ് കൊടുക്കുകയാണെങ്കിൽ അവിടെ പുതിയ രക്തകോശങ്ങൾ നിർമ്മിച്ചുകൊണ്ട് ബ്ലഡ് ക്യാൻസറിനെതിരെ ഫലപ്രദമായിട്ട് ഒരു ചികിത്സാ രീതിയായിട്ട് നമുക്ക് സ്റ്റെം സെൽസിനെ ഉപയോഗിക്കാം. അത് വ്യക്തമായോ? രണ്ടാമത്തെ ഒരു അവസ്ഥയാണ് പാർക്കിൻസൺസ് ഡിസീസ്, പാർക്കിൻസൺസ് രോഗം എന്ന് പറയും. ഇതൊരു നാഡി വൈകല്യമാണ്. ഈ രോഗത്തിൻ്റെ ഫലപ്രദമായ ചികിത്സയ്ക്കും നമ്മൾ സ്റ്റെം സെൽ തെറാപ്പി, വിത്തുകോശ ചികിത്സ ഉപയോഗിക്കുന്നുണ്ട്. മറ്റൊന്ന് പ്രമേഹമാണ്. ധാരാളം ആൾക്കാരുണ്ട് പ്രമേഹ രോഗികൾ, പ്രമേഹം എന്ന് പറയുന്ന ഒരവസ്ഥയ്ക്കും ഫലപ്രദമായിട്ട് നമുക്ക് ഈ വിത്തുകോശ ചികിത്സ പ്രയോജനപ്പെടുത്താമെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലായി വിത്തുകോശ ഗവേഷണത്തിന് നല്ലൊരു പ്രാധാന്യമുണ്ട് അല്ലേ. ഇനിയും കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ അറിയേണ്ടതും മനസ്സിലാക്കേണ്ടതുമായ ഒരു വിഭാഗമാണ് സ്റ്റെം സെൽ റിസർച്ച്, വിത്തുകോശ ഗവേഷണം. നമ്മളതിനെക്കുറിച്ച് കൂടുതൽ അറിയണം, കൂടുതൽ പഠിക്കണം. അപ്പോൾ വിത്തുകോശ ഗവേഷണത്തിന് ധാരാളം പ്രാധാന്യമുണ്ട്. ഇപ്പോൾ എപ്പോഴാണ് ഈ സ്റ്റെം സെൽസ് കളക്ട് ചെയ്യുന്നത്, ശേഖരിക്കുന്നത് നിങ്ങൾക്കറിയാമോ? പ്രധാനമായിട്ടും ഒരു കുഞ്ഞ് ജനിക്കുന്ന സമയത്ത് പൊക്കിൾക്കൊടി വിച്ഛേദിച്ചാണ് കുഞ്ഞിനെ എടുക്കുന്നത് അല്ലേ. ആ പൊക്കിൾക്കൊടി വിച്ഛേദിക്കുന്ന സമയത്തുള്ള രക്തത്തിനുള്ളിൽ ധാരാളം സ്റ്റെം സെൽസ് ഉണ്ട്. ആ സ്റ്റെം സെൽസിനെ ശേഖരിച്ച് വെച്ചാൽ ഭാവിയിൽ ആ കുഞ്ഞിന് ബാധിക്കാൻ സാധ്യതയുള്ള രോഗങ്ങളെ ഫലപ്രദമായിട്ട് ചികിത്സിക്കാൻ സ്റ്റെം സെൽസിന് കഴിയും, ആ കുഞ്ഞിൻ്റെ ശരീരത്തിൽ നിന്ന് ശേഖരിച്ച സ്റ്റെം സെൽസിന് കഴിയും എന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. അതുപോലെ രസകരമായൊരു മറ്റൊരു കാര്യം എന്താണെന്നറിയാവോ? നമ്മൾ ജനിച്ച് 7-8 മാസമാകുമ്പോഴാണ് നമുക്ക് പല്ല് മുളയ്ക്കുന്നത് അല്ലേ. ആദ്യം മുളയ്ക്കുന്ന പല്ല് എന്താണ് അറിയപ്പെടുക? അതെ, പാൽപ്പല്ല് അല്ലെങ്കിൽ മിൽക്ക് ടീത്ത് എന്ന് പറയും. ഇവ കൊഴിഞ്ഞിട്ടാണ് അവിടെ സ്ഥിരദന്തങ്ങൾ അഥവാ പെർമനൻ്റ് ടീത്ത് ഉണ്ടാവുന്നത്. ഏറ്റവും രസകരമായൊരു കാര്യം, ഈ കൊഴിഞ്ഞു പോകുന്ന പാൽപ്പല്ലുകളിൽ ഏകദേശം 15 മുതൽ 20 വരെ സ്റ്റെം സെൽസ് ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതൊരു പുതിയ അറിവാണ് അല്ലേ. ഇപ്പോൾ സ്റ്റെം സെൽസിനെ കുറിച്ച് നമ്മൾ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി. അപ്പോൾ നമുക്കൊരു പ്രവർത്തനത്തിലോട്ട് പോവാം. ചെയ്യേണ്ടത്, വിത്തുകോശ ഗവേഷണവുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ പത്രങ്ങളിൽ നിന്നാവാം, മാഗസിനിൽ നിന്നാവാം, അവ ശേഖരിച്ച് അധ്യാപകരുടെ സഹായത്തോടുകൂടി അടുത്തുള്ള നമ്മുടെ കൂട്ടുകാരെയൊക്കെ കൂട്ടി സാമൂഹ്യ അകലമൊക്കെ പാലിച്ചുകൊണ്ട് ഒരു കയ്യെഴുത്ത് മാസിക,
വിത്തുകോശങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു കയ്യെഴുത്ത് മാസിക, മാനുസ്ക്രിപ്റ്റ് മാഗസിൻ തയ്യാറാക്കുക എന്നുള്ളതാണ് ആദ്യമായി നിങ്ങൾക്ക് നൽകുന്ന പ്രവർത്തനം. ഇപ്പോൾ ഏറ്റവും നൂതനമായൊരു കാര്യത്തെക്കുറിച്ച് അറിയുമ്പോൾ തന്ന വിവരങ്ങൾ പരിമിതമാണ്, അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ നമ്മൾ ശേഖരിക്കണം. രണ്ടാമതൊരു പ്രവർത്തനം കൂടി എഴുതിയെടുത്തോളൂ. വാട്ട് ഈസ് ദ സിഗ്നിഫിക്കൻസ് ഓഫ് സെൽ ഡിഫറൻസിയേഷൻ? കോശ വൈവിധ്യവൽക്കരണത്തിൻ്റെ പ്രാധാന്യം എന്ത്? പ്രിയപ്പെട്ട കുട്ടികളെ, നമ്മുടെ ഈ വർഷത്തെ സ്കൂളുകളിലെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും ആദ്യം നമ്മൾ മിസ് ചെയ്തത് നമ്മുടെ ലോക പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങളാണ്. ധാരാളം പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികൾ എന്ന നിലയ്ക്ക് നമുക്ക് ചെയ്യേണ്ടതായിരുന്നു, അല്ലേ? ഈ വർഷത്തെ ലോക പരിസ്ഥിതിദിനത്തിൻ്റെ സന്ദേശം എന്തായിരുന്നു? കൊളംബിയ ആതിഥേയത്വം വഹിച്ച 2020 ലോക പരിസ്ഥിതിദിനത്തിൻ്റെ സന്ദേശം, ടൈം ഫോർ നേച്ചർ, പ്രകൃതിക്ക് വേണ്ടിയുള്ള സമയം. പ്രകൃതിക്ക് കൊടുക്കാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു, അല്ലേ? നമ്മൾ പ്രകൃതിയെ അവഗണിക്കുകയാണെങ്കിൽ, പ്രകൃതിയെ അറിഞ്ഞു ജീവിച്ചില്ലെങ്കിൽ സമീപഭാവിയിൽ നമ്മൾ ഒരുമിച്ച് നശിച്ചേക്കാം എന്നുള്ളൊരു ധ്വനി കൂടി ആ ഒരു സന്ദേശത്തിനുണ്ട്. ഈ വർഷത്തെ കൊളംബിയ ആതിഥേയത്വം വഹിച്ച പരിസ്ഥിതിദിനത്തിൻ്റെ സന്ദേശം മറക്കാതിരിക്കുക, ടൈം ഫോർ നേച്ചർ. അതുകൊണ്ട് തന്നെ പ്രകൃതിയെ അറിഞ്ഞു ജീവിക്കുക, പ്രകൃതിയോടിണങ്ങി ജീവിക്കുക. മറ്റൊരു ക്ലാസ്സിൽ കോശജാലങ്ങളെക്കുറിച്ചുള്ള പുതിയ അറിവുകൾ നിങ്ങളോടൊത്ത് പങ്കുവയ്ക്കാൻ ടീച്ചറെത്തും. അതുവരെ സന്തോഷത്തോടെ ഇരിക്കുക. സ്റ്റേ ഹോം, സ്റ്റേ സേഫ്. നമസ്കാരം.